ചരിത്രത്തിൽ ആദ്യമായി സ്പെയിൻ വനിതാ ലോകകപ്പ് നേട്ടത്തിലേക്ക് പന്ത് തട്ടുമ്പോൾ സ്പാനിഷ് സൂപ്പർ താരം ഓൾഗോ കാർമോണോ തൻ്റെ അച്ഛൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞിരുന്നില്ല. കളിക്ക് ശേഷം തൻ്റെ രാജ്യം ലോകത്തിൻ്റെ നെറുകയിലെത്തിയപ്പോഴാണ് സന്തോഷവും സങ്കടവും താരം ഒരുമിച്ച് അനുഭവിച്ചത്. സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് കാർമോണയുടെ അച്ഛൻ കുറച്ചു കാലമായി അസുഖവുമായി മല്ലിടുകയായിരുന്നു. അച്ഛൻ മരിച്ച വാർത്ത കാർമോണയെ അറിയിക്കേണ്ടെന്ന് ടീമിനോട് കുടുംബം പറയുകയായിരുന്നു. കളിക്ക് ശേഷമാണ് വാർത്ത താരത്തെ അറിയിച്ചത്. അച്ഛാ, അതുല്യമായത് നേടാനുള്ള ശക്തി നിങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇന്ന് രാത്രി നിങ്ങൾ എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നും നിങ്ങൾ എന്നെക്കുറിച്ച് അഭിമാനിക്കുന്നുവെന്നും എനിക്കറിയാം. അച്ഛാ, സമാധാനത്തോടെ വിശ്രമിക്കൂ. കാർമോണ മരണവാർത്ത അറിഞ്ഞ ശേഷം എക്സിൽ കുറിച്ച വാക്കുകളാണിത്. സ്പെയിൻ അവരുടെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ ലോകകപ്പ് നേടിയപ്പോൾ ആ വിജയഗോൾ പിറന്നത് കാർമോണയുടെ ബൂട്ടിൽ നിന്നായിരുന്നു. 1991 ടൂർണമെൻറ്റ് ആരംഭിച്ചതിന് ശേഷം ലോകകപ്പ് ഉയർത്തുന്ന 5ാമത്തെ ടീമാണ് സ്പെയിൻ. ദുഃഖകരമായ നിമിഷത്തിൽ കാർമോണയ്ക്കും കുടുംബത്തിനും ഒപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞ സ്പാനിഷ് ഫെഡറേഷൻ എല്ലാവരും താരത്തിനൊപ്പമാണെന്നും കാർമോണ സ്പാനിഷ് ചരിത്രത്തിൻ്റെ ഭാഗമാണെന്നും കൂട്ടിച്ചേർത്തു. ലോകകപ്പ് ഫൈനലിൽ താൻ നേടിയ ഗോൾ ഈ അടുത്ത് അമ്മയെ നഷ്ടമായ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനായിരുന്നു കാർമോണ സമർപ്പിച്ചത്. ജേഴ്സി ഉയർത്തിയായിരുന്നു റയൽ മാഡ്രിഡ് താരം അത് പ്രകടിപ്പിച്ചത്.